ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് പോണ വഴി നമ്മൾ ബന്ദിപ്പൂർ കഴിഞ്ഞിട്ട് വരുന്ന മുതുമലയിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു 2-3 കിലോമീറ്റർ ഞങ്ങൾ സഞ്ചരിച്ച്. മാനുകളൊക്കെ ഭയങ്കര അലേർട്ടഡ് ആയിട്ട് നിന്ന്, എല്ലാം സ്റ്റക്കായിട്ട് അസംബ്ലിയിലൊക്കെ കുട്ടികളെ നിർത്തിയ പോലെ ഭയങ്കര സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത്. എന്നിട്ട് മാന് ഒരു പ്രത്യേക തരം ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ആളോട് പറഞ്ഞു, മോനെ എന്തോ പ്രശ്നമുണ്ട്, മാന് നിൽക്കണമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ മുന്നിലുണ്ട് ഒരു I-20 കാറ് അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അവിടെ ഇങ്ങോട്ട് വരുന്ന വണ്ടി ഉണ്ട്, അതായത് ഒരു സുമോ ഉണ്ട്, അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ സൈഡിൽ നോക്കിയപ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടിനോട് എടാ മോനെ പുലിയടാ പറഞ്ഞു. ഈ പുലി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ക്രോസ് ചെയ്ത് പോകാൻ. അതിൻ്റെ സേഫ്റ്റി നോക്കുകയാണ്, അത് ക്രോസ് ചെയ്യാനുള്ള സേഫായിട്ടുള്ള സമയമാണോ അല്ലേ എന്നുള്ളത് ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയൊക്കെ അവിടെ സ്റ്റോപ്പായി നിന്നപ്പോൾ പുലി അങ്ങനെ ക്രോസ് ചെയ്ത് പോയി.